ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടിയുടെ AC-യുടെ പ്രവർത്തനം ചോദിച്ചിട്ട് പല ആളുകളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പിന്നെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട് വണ്ടിയുടെ AC-യുടെ പ്രവർത്തനം ഒന്ന് കാണിച്ച് തരുമെന്ന്. അപ്പം ഇതാണ് നമ്മൾ AC-ൻ്റെ പ്രവർത്തനം കാണിക്കാൻ പോവാണ്. ഓക്കെ, എടാ ആ സ്വിച്ച് ഒന്ന് ഓണാക്ക്. ഓക്കെ, ആ ഓണായിട്ടുണ്ട് ഇതാണല്ലേ. അപ്പോൾ ഞാൻ മുമ്പിലൊരു ഒരു പിന്നെ സ്പോഞ്ചിൻ്റെ ഒരു വെച്ചിട്ടുണ്ടല്ലേ, നിങ്ങൾക്ക് കാണാം അതിൻ്റെ എയർ കാറ്റ് കൊണ്ട് അത് അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ട്. കാരണം പിന്നെ ബേക്കിരിക്കുന്ന പാസഞ്ചേഴ്സ് സുഖമായിട്ട് കൂളിംഗ് കിട്ടും. അത് മാത്രമല്ല ഫ്രണ്ടിൽ വേറെ സെപ്പറേറ്റ് വേറെ എയർ കണ്ടീഷണർ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കൂളിംഗ് കിട്ടും. ഇത് റണ്ണിങ്ങിൽ മാത്രമേ നമ്മൾ വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ ബാറ്ററി ആംബിയർ കൂടി ബാറ്ററി വാങ്ങി സെറ്റ് ചെയ്യണം. ഇതാണ് ഫ്രണ്ടിലെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ അഞ്ച് ഫാനാണ്. 5 എയർ കണ്ടീഷൻ 5 ഫാൻ വെച്ചിട്ടുണ്ട്. ഇതും അതേപോലെ തന്നെയാണ്. വർക്കിങ്ങിലാണ് കേട്ടോ. വർക്കിങ്ങിലാണ് ഫുള്ളും വർക്കിങ്ങിലാണ്. ഇതും അത്യാവശ്യം നല്ല കൂളിംഗ് ആണ് ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്ക്. അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലെ ലിങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എത്രയൊക്കെ ഉള്ളൂ നമ്മളെ സിസ്റ്റം എയർ കണ്ടീഷൻ്റെ സിസ്റ്റം വെച്ചിരിക്കുന്നത്. പിന്നെ വേറെന്താ, പിന്നെ അപ്പോൾ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, താങ്ക് യു.